Hi friends, this is the video. Lower portion le, same embroidery kodutekkunna pattern aanu then round neck aanu idinde neck pattern verunathu front full then oru mirror work odu koodiya machine embroidery aanu adile ingane korchu lower low tee work verunnundu sleeves aanale oru red piping simple aayittu kodutekkunna oru red piping nalla oru dark blue shade aanu top inde shade verunathu adile white um red um green um ellam kuda cherna pangiyulla oru machine embroidery ee top kurtiyada length 44 inch aanu length vannekana top inde length annu parayunnathu idinde small thottu double xl vareyana sizes available aayittulladu bottom pencil pant aanu off white color back elastic koduthe frontil padi pattern vannittu adile oru tagum kuda koduthekana pattern lulla bottom aanu pinni bottom inde front lower portion il oru side slit adile thanne yoke il koduthekana adhe machine embroidery oru simple mirror work um koduthittulla bottom inde work annu parayunnathu inganeyana first set inde oru look varunnathu idinde rate 1100 set inde rate annu parayunnathu first shade idu This is a color shade aanini next kaanikkunnathu same pattern thanne nalloru bottle green il red ittu red um cream um kuda chernu work red cream yellow same pattern thanne work onnum vyathasavilla adinte attathu thanne lower portion il oru simple piping varunnundu bottom same thanne work koduthekkunna idinte rate same thanne 1100 varum Next, in the video, we will see the bottom pattern. This is a light green set. This is a front full machine embroidery. This is a boat neck. Carry a neck. This is a full paddy pattern. This is a show button. This is a pin and side light. Golden, ash, white, peach. This is a machine embroidery. This is a sleeves. This is a paddy pattern. Paddy pattern vandittu oru hole um kuda koduthekkana pattern lulla oru sleeves aanu vannekkunnathu idinte bottom varunathu same cream thanne adilum lower portion il machine embroidery koduthittundu idana bottom inde oru pattern ingane varum idinte set varumbum idinte rate varunathu 1130 aanu next set ഈ പിങ്ക് ഷേഡ് ആണ് ഇതൊരു റയോൺ കോട്ടൺ പോലത്തെ കുർത്തിയാണ് ഇതിന് സ്ലിറ്റ് ഒക്കെ ഉണ്ട് ഫ്രണ്ട് എന്നിട്ട് ഇങ്ങനെ ചുരുക്ക് കൊടുത്തേക്കാം ഗാദറിംഗ്സ് കൊടുത്തേക്കുന്നു ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും തേർഡ് ഗാദറിംഗ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വരുന്നത് റയോൺ കോട്ടൺ ആണ് റേഞ്ച് എന്നിട്ട് ഇങ്ങനെ യോക്കിൽ വെർട്ടിക്കൽ ആയിട്ടും ഹൊറിസോണ്ടൽ ആയിട്ടും പ്രിന്റ് വന്നേക്കുന്നു ടോപ്പിൽ പിന്നെ ഈ ടോപ്പിൽ ഒരു ക്രോഷ്യ ലേസ് ലോവർ പോർഷൻ വരെ ഒരു എ ലൈൻ പാറ്റേൺ പോലെ തോന്നിക്കാൻ വേണ്ടി മേളി എന്ന് ഇങ്ങനെ ഒരു ലോവർ പോർഷൻ വരെ രണ്ട് സൈഡിലും ഒരു ചെറിയ സിമ്പിൾ ആയിട്ട് ഒരു ക്രോഷ്യ ലേസ് കൊടുത്തേക്കുന്ന പാറ്റേണിൽ ഉള്ള ഒരു ലേസ് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതിന്റെ ലോവർ പോർഷനിൽ ഒരു പടി പാറ്റേൺ ഉണ്ട് ആ പടി ഇങ്ങനെ ഒരു പൈപ്പിംഗും കൊടുത്തിട്ടുണ്ട് ഇതാണ് ഈ ഒരു ഇതിന്റെ ഇതിന്റെ ഇതിനു കൊണ്ട് ബോട്ടം വരുന്നത് ഇതും ക്രീം കളർ Bottom ആണ് ഇതിന്റെ ലോവറിൽ വർക്ക് കൊടുത്തിട്ടുണ്ട് സിമ്പിൾ ആയിട്ട് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് അത് ഒരു ഒരു ഇടത്ത് മാത്രമേ ഇതിനെ വർക്ക് ഉള്ളേ ഒറ്റ നെക്സ്റ്റ് ഇപ്പുറത്തെ സൈഡിൽ വർക്ക് ഇല്ല ഒരു സൈഡിൽ മാത്രമായിട്ട് വർക്ക് ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത് ഇതിന്റെ റേറ്റ് 1050 അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് നെക്സ്റ്റ് ഇതെന്ന് പറയുന്നത് അത് ആഷ് കളർ ആണ് ആഷില് വൈറ്റ് കളർ പ്രിന്റ് വരുന്ന റയോൺ കോട്ടന്റെ ക്ലോത്ത് സെയിം തന്നെ ഒരു യോക്ക് കൊടുത്തിട്ട് അതിൽ ഗാദറിംഗ്സ് ഫ്രണ്ടിലും വരുന്നുണ്ട് ബാക്ക് സൈഡിലും ആ സെയിം പാറ്റേൺ
ഗാദറിങ്സ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു പടി ലേസ് പോലെ ലോവർ വരെ കൊടുത്തേക്കുന്നു. സ്ലിറ്റുമുണ്ട്, സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റും ഉള്ള പാറ്റേണാണ് ബോട്ടം. അതുപോലെ തന്നെ ക്രീം, അതിൽ ലെഫ്റ്റ് സൈഡിലെ പാൻ്റ് ഇതിലാണ് വർക്കും കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സ്മോള് തൊട്ട് ഡബിൾ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആണ്. സെയിം തന്നെ റേറ്റ് 1050. നെക്സ്റ്റ് കുർത്തി കാണിക്കുന്നത് ഒരു സിൽക്ക് മെറ്റീരിയലിൻ്റെ കുർത്തിയാണ്. അത് ഫുൾ ഇങ്ങനെ ഫുള്ളായിട്ട് യോക്ക് കൊടുത്തിട്ട് ആ യോക്കിൽ ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്കും ഫുൾ പ്ലീറ്റ്സ് കൊടുത്തേക്കുന്ന പാറ്റേണിലുള്ള കുർത്തിയാണ്. ഫ്രണ്ടും ബാക്കും എല്ലാം പ്ലീറ്റ്സ് പോയേക്കുവാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ്സിൻ്റെ ഏറ്റവും ബോർഡറിൽ ഒരു സിമ്പിളായിട്ട് ഒരു ടാഗും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ടോപ്പ് വരുന്നത്. ഇതിൻ്റെ ബോട്ടവും ആ ഒരു ചന്ദേരി സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് പെൻസിൽ പാൻസ്, പ്രിൻ്റ് പെൻസിൽ പാൻറ്. ഈ കുർത്തയുടെ സ്മോൾ തൊട്ട് ഡബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് 1700. നെക്സ്റ്റ് ഒരു ഇൻഡിഗോ കോട്ടൻ്റെ വരുന്ന കുർത്തിയാണ്. ഇതാണ് ഈ കുർത്തി വരുന്നത്. ഇതിൻ്റെ യോക്കിൽ സിക്സാക് പാറ്റേണും അത് കഴിഞ്ഞിട്ട് ബോഡി ഫുള്ളൊരു ഫ്ലവർ ഡിസൈനോടും കൂടിയ ഇൻഡിഗോയുടെ ക്ലോത്തിൽ വരുന്നൊരു പാറ്റേണിലുള്ള കുർത്തി. ഇതിലൊരു സിമ്പിളായിട്ടൊരു പടി കൊടുത്തിട്ടുണ്ട്. ആ പടിയുടെ അറ്റത്ത് ഒരു ടസിൽസും, ആ ടസിൽസിലെല്ലാം ചെറിയൊരു ഇതുണ്ട്, ചെറിയ ജാലി പോലത്തെ ഡിസൈൻ ഉണ്ട്. അതിൽ മിറർ വർക്ക്, അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തേക്കുന്നൊരു കുർത്തിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിലാണേലും ഒരു ചെറിയ സ്ലിറ്റും ഒരു പടിയും ഒരു ടസിലും ഒക്കെ കൊടുത്തിട്ട് ഫുള്ളായിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ബാക്ക് സൈഡിലും യോക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇങ്ങനെയാണ് ടോപ്പിൻ്റെ ഫ്രണ്ട്. ഈ യോക്കിന് കൊടുത്തേക്കുന്ന അതേ ക്ലോത്ത് ഇട്ടാണ് ഇതിൻ്റെ പെൻസിൽ പാൻറ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ സ്മോൾ തൊട്ട് ഡബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് 1150. ഈ ഒരു കുർത്തി വരുന്നത്. ഇത്രയും കുർത്തീസാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും സെറ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു.